ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണലളിതാ ശ്രീ വിശാഖന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമതായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ലൈവ് പോകുന്നില്ലേ മാതാജി? ഹരേ കൃഷ്ണ. ലൈവ് പോകുന്നുണ്ട് മാതാജി. ലൈവ് ഇപ്പൊ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 18ാമത്തെ അധ്യായമായി അല്ലെ? 18ാമത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? സന്യാസത്തിന്റെ പരിപൂർണത. ശരിക്ക് ഭഗവത്ഗീത എല്ലാം ഭഗവാൻ എന്തൊക്കെയാണോ പറയാനുള്ളത് അതെല്ലാം ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എന്താ, അർജുനന്റെ സംശയം ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പൊ അർജുനൻ വീണ്ടും ഭഗവാന്റെ അടുത്ത് സംശയങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ ചാപ്റ്ററിലും പഠിച്ചതിന്റെ അതിന്റെ ഒരു ചുരുക്കമാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്, 18ാം അധ്യായത്തിൽ പഠിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസസ്യ മഹാഭാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇതൊക്കെ ഓൾറെഡി ഭഗവാൻ മുമ്പേ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. പക്ഷെ പിന്നെയും അർജുനന് സംശയം പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ, ഈ സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും രണ്ടിന്റെയും ഉദ്ദേശം എന്താണ്? രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ സന്യാസവും ത്യാഗവും രണ്ടും ഒന്നാണോ? രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? എന്താണ് അതിന്റെ വ്യത്യാസം എന്ന് ചോദിക്കുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ എന്താണ് മറുപടി പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് സന്യാസം, എന്താണ് ത്യാഗം? സന്യാസം എന്ന് പറഞ്ഞാല് ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക. അതായത് ഭൗതികമായ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ഭൗതികമായ ആഗ്രഹങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. എന്നാൽ ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? ത്യാഗം എന്ന് പറഞ്ഞാല് കർമ്മത്തെ ഉപേക്ഷിക്കുന്നില്ല, കർമ്മം ചെയ്യണം, പക്ഷെ കർമ്മ ഫലത്തെയാണ് ഉപേക്ഷിക്കുന്നത്. സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നു. അങ്ങനെ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിച്ചിട്ട് കർമ്മം ചെയ്യുന്നു. അതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്.
അപ്പൊ എന്താണ് സന്യാസം? കർമ്മത്തെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. ത്യാഗം എന്ന് പറഞ്ഞാല് കർമ്മഫലത്തെ ഉപേക്ഷിക്കുന്നു. കർമ്മത്തെ ഉപേക്ഷിക്കുന്നില്ല, കർമ്മം ചെയ്യണം. നമ്മളെല്ലാവരും എല്ലാവർക്കും നിയത കർമ്മങ്ങൾ ഉണ്ടല്ലേ, അത് നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് സന്യാസം എന്ന് പറഞ്ഞാൽ ആ കർമ്മത്തെ തന്നെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നു. എന്നാൽ ത്യാഗം എന്ന് പറഞ്ഞാലോ കർമ്മത്തെ ഉപേക്ഷിക്കാതെ കർമ്മത്തിന്റെ ഫലങ്ങളെ മാത്രം ഉപേക്ഷിക്കുന്നു. കർമ്മം ചെയ്യും, പക്ഷെ ഫലങ്ങളെ മാത്രം ഉപേക്ഷിക്കും. അതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങളൊക്കെ ദോഷകരങ്ങളാണ് അല്ലെ. എന്താണ് ദോഷം? കാമ്യകർമ്മങ്ങളുടെ ദോഷം എന്താ? ഹരേ കൃഷ്ണ, ആർക്കറിയാം കാമ്യകർമ്മങ്ങളുടെ ദോഷം എന്താ? ഹരേ കൃഷ്ണ. കാമ്യകർമ്മങ്ങൾ വെച്ചാൽ എന്താണ്? നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് അല്ലെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു. അതിനെയാണ് കാമ്യകർമ്മം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യണമെങ്കിൽ എന്ത് സംഭവിക്കും? അത് നമ്മളെ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിലാക്കും. കാരണം നമ്മൾ ഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നമുക്ക് ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കും. അതിന് ചിലപ്പോ പുണ്യായിരിക്കാം, ചിലപ്പോ പാപമായിരിക്കാം. പക്ഷെ എന്തായാലും പുണ്യായാലും പാപമായാലും അത് അനുഭവിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജന്മെടുക്കേണ്ടി വരും. അങ്ങനെ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ഈ ഭൗതിക ലോകത്ത് തന്നെ നമ്മൾ കിടന്ന് കഷ്ടപ്പെടും. ഇവിടെ നിന്ന് നമുക്ക് മോക്ഷം കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാണ്. അതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ആളുകൾ പറയും. അതുകൊണ്ട് കർമ്മത്തെ തന്നെ നമ്മള്, കാമ്യകർമ്മങ്ങളൊക്കെ ദോഷങ്ങളല്ലേ, അതുകൊണ്ട് കർമ്മത്തെ തന്നെ ത്യജിക്കണം, കർമ്മം ചെയ്യാതിരിക്കണം, അങ്ങനെ കുറെ പേര് പറയും. പക്ഷെ യജ്ഞം, തപസ്, ദാനം ഇതൊന്നും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. മറ്റു ചില ഋഷികൾ പറയാണ് നമ്മൾ യജ്ഞം, തപസ്സും, ദാനം ഇതൊന്നും ഉപേക്ഷിക്കാൻ പാടാത്ത കർമ്മമാണ്. അതുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് മതി? ആ കർമ്മ ഫലത്തെ ഉപേക്ഷിച്ചാൽ മതി. കർമ്മഫലത്തെ ഉപേക്ഷിച്ച് കർമ്മം ചെയ്താൽ മതി. അപ്പൊ കുറെ ബുദ്ധിമാന്മാരായ കുറെ ഋഷികൾ പറയും നിങ്ങൾ കർമ്മത്തെ തന്നെ ഉപേക്ഷിക്കണം, കർമ്മം ഒന്നും ചെയ്യണ്ട, കാരണം അത് ദോഷമാണ്, അത് നമ്മളെ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കുന്നു. അപ്പൊ മറ്റു ചില ഋഷികൾ പറയാണ് വേണ്ട വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ യജ്ഞം, ദാനം, തപസ് ഇതൊന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ കർമ്മം ഉപേക്ഷിച്ചാൽ അങ്ങനെ ശരിയാവും. അതുകൊണ്ട് നിങ്ങൾ കർമ്മത്തെ ഉപേക്ഷിക്കേണ്ട, ആ കർമ്മത്തിന്റെ ഫലത്തെ മാത്രം ഉപേക്ഷിച്ചാൽ മതി, കർമ്മം നിങ്ങൾ ചെയ്തോളൂ. അങ്ങനെ കുറെ ബുദ്ധിമാന്മാര് പറയും. യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ മൂന്നും. ഈ യജ്ഞം, ദാനം, തപസ് ഈ മൂന്ന് കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടെന്ന് പറയുന്നത്. ഏത് സാഹചര്യത്തിലായാലും ഈ മൂന്ന് കർമ്മങ്ങളും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല, അത് ചെയ്യണം, അത് തീർച്ചയായും അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് പറയുന്നത്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾറെഡി അവരെ ശുദ്ധീകരിച്ചവരാണ്, വിശുദ്ധിയുള്ളവരാണ്. അവരെ പോലും വീണ്ടും വിശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ യജ്ഞം, ദാനം, തപസ്. അപ്പൊ ആ മഹാത്മാക്കൾ പോലും ഈ കർമ്മം, ഈ യജ്ഞം, ദാനം, തപസ്സും ചെയ്യും. അപ്പൊ പിന്നെ സാധാരണക്കാരായി നമ്മൾ ചെയ്യാണ്ടിരിക്കാൻ പാടുണ്ടോ? അല്ല. അതുകൊണ്ട് അവ നമ്മൾ നിർബന്ധമായും അനുഷ്ഠിച്ചിരിക്കണം. ഏതാന്യപിത്തു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയാണ് എനിക്ക് ഇതിനെ കുറിച്ചുള്ള അന്തിമമായ അഭിപ്രായം എന്താണ്? നീ ആസക്തി ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തോടും ആസക്തി ഉണ്ടാകാൻ പാടില്ല, ആ കർമ്മം ചെയ്യുന്ന വ്യക്തിയോടും ആസക്തി ഉണ്ടാവാൻ പാടില്ല, ആ കർമ്മത്തിന്റെ ഫലത്തോടും ആസക്തി ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ടാവരുത് നീ ആ കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെ പാർത്ത, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. പിന്നെ എങ്ങനെ ചെയ്യണം? അതിൽ ആസക്തിയും പാടില്ല, അതിൽ ഫലവും ആഗ്രഹിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ ചെയ്യണം ആ കർമ്മം? അത് നിന്റെ കർത്തവ്യമാണ്, ഇത് എന്റെ കർത്തവ്യമാണ്, ഞാൻ എന്റെ ആ കർത്തവ്യം നിർവഹിക്കുന്നു. അങ്ങനെ കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. എനിക്ക് ഇതിനെ പറ്റി വേറെ ഒന്നും പറയാനില്ല അർജുന. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഭഗവാൻ കുറെ വട്ടയിലെ പറയുന്നു, ഇതെന്നെ കുറെ വട്ടം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷെ അർജുനനെ പിന്നെയും പിന്നെയും ആ സംശയം പൂർണ്ണമായിട്ടും മാറുന്നില്ല. അപ്പൊ ഭഗവാൻ അത് പൂർണ്ണമായും പറഞ്ഞു കൊടുത്തിട്ട് പറയാണ് എന്റെ അഭിപ്രായം ഇതാണ്, ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം, എനിക്ക് ഇതിനെ പറ്റി വേറെ ഒന്നും പറയാനില്ല.
ശരിയായ ത്യാഗത്തിന്റെ ലക്ഷണങ്ങൾ. എങ്ങനെ? സ്വാത്വിക ത്യാഗത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അശുഭ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ഇനി കർമ്മങ്ങളോട്, അശുഭ കർമ്മങ്ങള് ശുഭകർമ്മങ്ങള് അങ്ങനെയൊക്കെ ഉണ്ടാവും. നല്ല കർമ്മങ്ങളാണെങ്കിൽ അതിനോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവാം. ഇനി ശുഭമല്ലാത്ത കർമ്മങ്ങളാണെങ്കിൽ അതിനോട് ഒരു വെറുപ്പോ, ഇതൊന്നും ആർക്കുണ്ടായിരിക്കില്ല. സാത്വികരായ വ്യക്തികൾക്ക് അങ്ങനെ അശുഭ കർമ്മങ്ങളെന്നോ ശുഭകർമ്മങ്ങളെന്നോ അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കില്ല. അവർക്ക് എല്ലാം ഒരുപോലെ, നല്ലത് ചീത്ത അങ്ങനെയൊന്നുമില്ല. കർമ്മം അങ്ങനെയുള്ളൂ, അതെല്ലാം ഒരുപോലെ ആയിരിക്കും. അവർക്ക് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ഈ കർമ്മം ചെയ്തത് എന്നെ ബന്ധനത്തിലാക്കുവോ, ഇത് ഞാൻ ചെയ്യാൻ പാടുണ്ടോ, ഈ കർമ്മം ചെയ്ത് എനിക്ക് പാപം കിട്ടുവോ, ഇതെനിക്ക് പുണ്യമാണോ കിട്ടുക, ഇങ്ങനത്തെ സംശയങ്ങളൊന്നും അവർക്കുണ്ടായിരിക്കില്ല. കാരണം അതൊക്കെ അവർക്ക് പൂർണ്ണമായിട്ടും ആ സംശയങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ടായിരിക്കും. അവർക്ക് ആരോടും വെറുപ്പുണ്ടായിരിക്കില്ല. നമ്മുടെ ശരീരത്തിൽ വരുന്ന ദുഃഖങ്ങളോട് പോലും അവർക്ക് നീരസം ഉണ്ടായിരിക്കില്ല. നമുക്ക് ശരീരത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ട് തന്നാൽ, ചെറിയൊരു വിഷമം വന്നാൽ നമ്മൾ കുറെ പരാതി പറയൂല്ലേ ഭഗവാന്റെ അടുത്ത്. പക്ഷെ ഒരു സാത്വികനായ ത്യാഗി എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് അതിലൊന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. ശരീരത്തിൽ ബുദ്ധിമുട്ട് ക്ലേശങ്ങൾ വന്നാലും അതൊന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. കാരണം എന്താ? അദ്ദേഹത്തിന് അറിയാം, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. തക്ക കാലദേശങ്ങളിൽ പ്രവർത്തിക്കും. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. ഇനി നമ്മളൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇതിന് എന്ത് ദുഃഖം വരുമോ, ഇതിനെനിക്ക് എന്തെങ്കിലും കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുമോ, അതൊന്നും അവര് ആലോചിക്കില്ല. അതിനൊന്നും അവര് ഭയപ്പെടില്ല. കാരണം അവര് ഭഗവാനിൽ വിശ്വാസമുള്ളവരാണ്. അവർക്കറിയാം ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന്. അതുകൊണ്ട് അവർക്കൊന്നിലും ഭയം ഉണ്ടായിരിക്കില്ല. അവര് ഇതിന്റെ ഫലം എന്തായിരിക്കും എന്ന് ആഗ്രഹിക്കുന്നത്. നല്ല ഫലമായിരിക്കുമോ ചീത്ത ഫലമായിരിക്കുമോ, ഇതെന്നെ ബുദ്ധിമുട്ടിലാക്കോ എന്നൊന്നും ആലോചിക്കാതെ അവര് കർമ്മം ചെയ്യും. സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം. അപ്പൊ സാഖ്യയോഗത്തെ പറ്റിയിട്ട് ഭഗവാൻ പറഞ്ഞ് ഉപസംഹരിക്കുകയാണ്. കൃഷ്ണൻ വേദാന്തത്തെ ഉദ്ധരിക്കുകയും 5 ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ബന്ധിതരാകാതെ പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങളെ സഹായിക്കാനാണിത്. ഈ ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരമാത്മാവാണ്. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുമ്പോൾ അവന്റെ പ്രവർത്തനത്തോടുള്ള പ്രതികരണങ്ങൾ ഒരാളെ ബാധിക്കില്ല. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാൻ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് എല്ലാം ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ശാസ്ത്രവിധി പ്രകാരമാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ കർമ്മത്തിന്റെ പ്രതികരണങ്ങൾ പാപമായാലും പുണ്യമായാലും ആ പ്രതികരണങ്ങളെ നമ്മളെ ഒരിക്കലും ബാധിക്കില്ല. കാരണം എന്താ? നമ്മൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് കർമ്മം ചെയ്യുന്നത്. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങൾ എല്ലാം തീർന്നിരിക്കും. ഇനി സാത്വികനായ ഒരു ബുദ്ധിമാനായ ഒരു ത്യാഗിക്ക് എങ്ങനെയായിരിക്കും? അശുഭകർമ്മങ്ങളോട് വെറുപ്പ് തോന്നില്ല. അദ്ദേഹത്തിന് അശുഭകർമ്മങ്ങളെന്നോ ശുഭകർമ്മങ്ങളെന്നോ അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും കർമ്മത്തോട് അയ്യോ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇതെനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ ഉണ്ടായിരിക്കില്ല. എല്ലാ കർമ്മവും ഒരുപോലെ ആയിരിക്കും. നല്ലതാണോ, ഇത് നല്ല കർമ്മമാണോ, ഇത് ചെയ്യാൻ സുഖമുള്ള കാര്യമാണോ, ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ, അതൊന്നും നോക്കില്ല. അദ്ദേഹം എന്താണോ ചെയ്യാനുള്ളത്, എന്റെ കർത്തവ്യം എന്താണോ, എന്ത് സഹായമാണ്, എന്ത് സേവനമാണ് ഞാൻ ചെയ്യേണ്ടത്, അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് വിചാരിക്കാതെ എല്ലാ കർമ്മങ്ങളും ചെയ്യും. അതിലൊന്നും ആസക്തി ഉണ്ടാവില്ല, ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. എനിക്ക് ഈ കർമ്മം തന്നെ ചെയ്യണം, എനിക്ക് ഇത് ഇങ്ങനത്തെ കർമ്മങ്ങൾ തന്നെ കിട്ടണം, അതൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അദ്ദേഹത്തിന് എന്താ, എല്ലാ കർമ്മങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് അറിയാം. കർമ്മ നിയമത്തെ പറ്റി അറിയാം. ഭഗവാന്റെ കർമ്മ നിയമത്തെ പറ്റി അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതിലൊന്നും സംശയങ്ങൾ ഉണ്ടായിട്ടില്ല. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. സന്യാസികൾ എന്ന് പറഞ്ഞാല് അവര് പൂർണ്ണമായും കർമ്മങ്ങൾ ഉപേക്ഷിച്ചവരാണ്. ത്യാഗികൾ എങ്ങനെയാണ്? അവര് കർമ്മത്തെ ഉപേക്ഷിക്കുന്നില്ല, കർമ്മഫലത്തെയാണ് ഉപേക്ഷിക്കുന്നത്. പക്ഷെ അവര് കർമ്മം ചെയ്യും അല്ലെ. അപ്പൊ എന്ത് കർമ്മം ചെയ്താലും നമുക്ക് 3 തരം ഫലം കിട്ടും. ഒന്നുകിൽ പുണ്യമായിരിക്കും, അല്ലെങ്കിൽ പാപമായിരിക്കും, അതല്ലെങ്കിൽ രണ്ടും കൂടെ മിശ്രമായിരിക്കും. പുണ്യം പാപവും മിശ്രമായിട്ടുള്ള എന്തെങ്കിലും ഫലം നമുക്ക് കിട്ടും. അപ്പൊ എല്ലാ കർമ്മത്തിനും ഇങ്ങനെ ഫലങ്ങളുണ്ട്. പക്ഷെ ത്യാഗികളായവര്, അതായത് നമ്മൾ കർമ്മം ചെയ്യും, കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്ന ആ ത്യാഗികൾക്ക്, അവർക്ക് ഇതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ല. പക്ഷെ ത്യാഗികളല്ലാത്തവർക്ക്, കാമ്യകർമ്മം ചെയ്യുന്നവർക്ക്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്ക് മരണാനന്തരം ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. ചിലപ്പോ പുണ്യത്തിന്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോ പാപമായിട്ടായിരിക്കും, ചിലപ്പോ ഒരു കർമ്മത്തിന് തന്നെ 2 ഫലങ്ങൾ കിട്ടും, പുണ്യവും പാപവും കിട്ടും. പക്ഷെ എന്തായാലും ആ കർമ്മങ്ങളെല്ലാം അവർക്ക് അനുഭവിക്കേണ്ടി വരും.
മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവ കർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം. അധിഷ്ഠാനം, അതായത് ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കർമ്മത്തിന്റെ 5 ഘടകങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? അധിഷ്ഠാനം, അതായത് ആ ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, ജീവാത്മാവ്, പിന്നെ കരണങ്ങള്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, നമ്മൾ ഓരോ കർമ്മം ചെയ്യുന്നതിനും ഒരു ഉദ്യമം എടുക്കണം അല്ലെ, അത്, പിന്നെ പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അപ്പൊ ഒരു കർമ്മത്തിന്റെ 5 ഘടകങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മൾ ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും ആ കർമ്മത്തിലെല്ലാം ഈ 5 ഘടകങ്ങളും ഉണ്ടായിരിക്കും. അന്ന് നമ്മുടെ ശരീരം, പിന്നെ ജീവാത്മാവ്, പരമാത്മാവ്, നമ്മുടെ ഇന്ദ്രിയങ്ങള്, നമ്മുടെ ഉദ്യമം. ശരീരവാക്മനോഭിര്യത് കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പൊ നമ്മൾ നേരത്തെ 5 ഘടകങ്ങളെ പറ്റി പറഞ്ഞു. ഈ 5 ഘടകങ്ങളാണ് നമ്മുടെ നമ്മൾ മനുഷ്യരുടെ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ എങ്ങനെയായാലും ഏത് രീതിയിൽ ചെയ്യുന്ന കർമ്മമായാലും ആ എല്ലാ കർമ്മത്തിനും ഈ 5 ഘടകങ്ങൾ കാരണമാണ്. അത് ന്യായമായ കർമ്മമായിരിക്കാം, അന്യായമായ കർമ്മമായിരിക്കാം, നല്ല ശുഭമായ കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ അശുഭമായിരിക്കാം, നമുക്ക് പുണ്യം കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ പാപം കിട്ടുന്നതായിരിക്കാം. ഏതായാലും എങ്ങനത്തെ കർമ്മമായാലും ഈ നേരത്തെ പറഞ്ഞ 5 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ജീവാത്മാവ്, പരമാത്മാവ്, അധിഷ്ഠാനം, ഇന്ദ്രിയങ്ങള്, ഉദ്യമം. ഈ 5 ഘടകങ്ങള് എല്ലാ കർമ്മത്തിനും ഉണ്ട്. നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മമായാലും ചീത്ത കർമ്മമായാലും, നമ്മൾ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്യുന്ന ഏതൊരു കർമ്മമായാലും ആ എല്ലാ കർമ്മത്തിനും ഈ 5 ഘടകങ്ങൾ ഉണ്ടായിരിക്കും. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യകൃത ബുദ്ധിത്വാൻ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. ഇനി നമ്മൾ ചിന്തിക്കുകയാണ്, ഞാൻ ഈ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒക്കെ കർത്താവ് ഇതൊക്കെ ഞാൻ തന്നെയാണ്, ഈ ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, ഇതിന്റെ കർത്താവ് ഞാനാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ ബുദ്ധിമാനേ അല്ല. കാരണം എന്താ? എല്ലാ കർമ്മത്തിനും ഈ 5 ഘടകങ്ങളുണ്ട്. അപ്പൊ അത് കാണാനും അത് മനസ്സിലാക്കാനും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ ബുദ്ധിമാനല്ല. നമുക്ക് ഒരു കർമ്മം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ അറിയാതെ ഒന്നും നടക്കില്ല അല്ലെ. ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും, ഒരു പുൽക്കൊടി പോലും ചലിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഭഗവാന്റെ ഒരു നിമിത്തമുണ്ട്. ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട്. പിന്നെ ജീവാത്മാവ് വേണം കർമ്മം ചെയ്യാൻ. ഇനി എന്ത് വേണം? നമുക്ക് ഒരു ശരീരം വേണം, ഒരു അധിഷ്ഠാനം വേണം, ശരീരം. ആ ശരീരം വെച്ചിട്ടാണ് കർമ്മം ചെയ്യുന്നത്. പിന്നെ എന്താണ്? ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് നമ്മള് കർമ്മം ചെയ്യുന്നത്. പിന്നെന്താ? ഉദ്യമം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അതിനൊരു എഫർട്ട് എടുക്കണം അല്ലെ. ആ എഫർട്ട്, അതാണ് ഉദ്യമം. അങ്ങനെ 5 ഘടകങ്ങള് എല്ലാ കർമ്മത്തിനും ഉണ്ടായി. ഈ 5 കാരണങ്ങൾ സഹകരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നു. അപ്പൊ ഈ 5 കാര്യങ്ങളും കൂടെ സഹകരിച്ചിട്ടാണ് ഓരോ കർമ്മവും ചെയ്യുന്നത്. പരമാത്മാവ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവന്റെ ഇഷ്ടം, ഭഗവാന്റെ ഇഷ്ടം, ഭഗവാന്റെ അനുമതിയെ ആശ്രയിച്ചിരിക്കുന്നു. ഭഗവാന്റെ അനുമതി അനുസരിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങളും നടക്കുന്നത്. ഭഗവാൻ അറിയാതെ ഒരു പുൽപ്പൊടി പോലും ചലിക്കില്ല. ഭഗവാൻ എന്താ ചെയ്യുന്നത്? പരമാത്മാവ് എന്താ ചെയ്യുന്നത്? ഉപദ്രഷ്ടാനുമന്താച്ച അല്ലെ. ജീവാത്മാവ് എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിനെ നോക്കി കണ്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഈ ജീവാത്മാവ്, ആ കർമ്മം ചെയ്യുന്നത് ആരാണ്? ജീവാത്മാവ്. പിന്നെ അതിനൊരു പ്രയത്നം വേണം, ഒരു എഫർട്ട് എടുക്കണം നമ്മളൊരു കർമ്മം ചെയ്യാനായിട്ട്. പിന്നെ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ. ആ കർമ്മത്തിന്റെ ഉപകരണം എന്താണ്? ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളെ വെച്ചിട്ടാണ് കർമ്മം ചെയ്യുന്നത്. എന്തുകൊണ്ട്? അതിനൊരു അധിഷ്ഠാനം വേണം അല്ലെ. ശരീരം വേണം, അല്ലാതെ കർമ്മം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആ ശരീരം, ഈ 5 ഘടകങ്ങളും കൂടെ പരസ്പരം സഹകരിച്ചിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നു. 5 ഘടകങ്ങൾക്ക് അനുസൃതമായി ഒരാളുടെ പ്രവൃത്തി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നു. ഇതിൽ ഉൾപ്പെടുന്നു ഒരാളുടെ അറിവ്, ഒരാളുടെ പ്രവർത്തനം, ഒരാളുടെ പ്രവർത്തന പ്രകടനം, ഒരാളുടെ ജ്ഞാനം, അയാളുടെ കർമ്മം,
ഇയാളുടെ ആ കർമ്മത്തിന്റെ പ്രതികരണം. ഒരാളുടെ ധാരണകള്, ദൃഢനിശ്ചയം, സന്തോഷം, പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ ത്രിഗുണങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനവും എങ്ങനെ നിയന്ത്രിക്കപ്പെടുന്നത്? ത്രിഗുണങ്ങളാല്. കാരണം ഈ ഭൗതിക പ്രകൃതി നമ്മളിപ്പോ ഭൗതിക പ്രകൃതിയിലേക്ക് ജനിച്ച് വീട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ എന്ത് ബാധിച്ചു? ത്രിഗുണങ്ങൾ ബാധിച്ചു അല്ലെ? ഈ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ആ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ ത്രിഗുണങ്ങളുടെ ആധിക്യം അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനും വ്യത്യാസം ഉണ്ടായിരിക്കും. ഓരോരുത്തരിലും ചിന്തകള്, ഓരോരുത്തരുടെ കർമ്മം, ഓരോരുത്തർ ചെയ്യുന്ന എല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം എന്താണ്? ത്രിഗുണങ്ങള് എല്ലാവരിലും ഉണ്ട് ത്രിഗുണങ്ങള്. പക്ഷെ എന്താ വ്യത്യാസം ഉണ്ടായിരിക്കും അളവില്. ഒരാളിൽ സത്വഗുണം കൂടുതലാണെങ്കിൽ മറ്റേ ആളില് രജോ ഗുണം കൂടുതലായിരിക്കും, വേറെ ആളില് തമോ ഗുണം കൂടുതലായിരിക്കും. അപ്പൊ എല്ലാവരിലും ഉള്ള ത്രിഗുണങ്ങളുടെ അളവ് വ്യത്യാസം ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് ആ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും കർമ്മം ചെയ്യുന്നത്. ഇനി യോഗയിലോട്ട്. സകാമകർമ്മം എന്ന് വെച്ചാൽ എന്താണ്? സകാമകർമ്മം. ഹരേ കൃഷ്ണ, എന്തായാലും ഉണ്ടാക്കുന്നത് എല്ലാവരും ഉണ്ടല്ലോ അല്ലെ? സകാമകർമ്മം എന്ന് വെച്ചാല് നമ്മള് ഫലം ആഗ്രഹിച്ചുകൊണ്ട്, ഫലം എന്തെങ്കിലും ഈ കർമ്മത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് സകാമകർമ്മം. സകാമകർമ്മം അത് കഴിഞ്ഞ് സകാമകർമ്മം ചെയ്ത് എന്താവും? നമുക്ക് ആ കർമ്മത്തിൽ ആഗ്രഹം പോകും. നമ്മൾ ഭഗവാനെ സമർപ്പിച്ച് കർമ്മം ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ എന്തായി? അത് നിഷ്കാമ കർമ്മമായി. നിഷ്കാമ കർമ്മയോഗം. സകാമം എന്ന് വെച്ചാല് കർമ്മകാണ്ഡം, നിഷ്കാമ എന്ന് വെച്ചാല് കർമ്മയോഗം. കർമ്മകാണ്ഡത്തിൽ നിന്ന് നമ്മൾ കർമ്മയോഗത്തിലേക്ക് എത്തി. അതായത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഒന്നിന് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ കർമ്മം ചെയ്യുന്നു. അങ്ങനെ നിഷ്കാമ കർമ്മയോഗത്തിൽ എത്തി കഴിഞ്ഞാൽ പിന്നെ എന്തായി? നമുക്ക് ഭഗവാനെ മോക്ഷത്തിലേക്ക് എത്തി നമ്മള്. പിന്നെ നമ്മൾ ഭഗവാന് സേവനം ചെയ്യും, ഭഗവാന് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യും, ശുദ്ധമായ ഭക്തി സേവനത്തിൽ പ്രവർത്തിക്കുന്നു. പിന്നെ നമുക്ക് വേറെ ഭൗതികമായ ഒന്നിനോടും ആഗ്രഹം ഉണ്ടായിരിക്കില്ല, ഒന്നിനും അറ്റാച്ച്മെന്റ് ഉണ്ടായിരിക്കില്ല. എന്തായിരിക്കും? ഒരു ആഗ്രഹം, ഭഗവാനെ എപ്പോഴും സേവനം ചെയ്യണം. ഇതിൽ സമയം കിട്ടിയാൽ നമ്മൾ ഭഗവാന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും, ഭഗവാന് സേവനം ചെയ്യും. അതിൽ മാത്രമായിരിക്കും താല്പര്യം. പിന്നെ നമ്മൾ കൂടുതൽ അറിവ് നേടും അല്ലെ? കൂടുതൽ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ജ്ഞാനയോഗത്തിലേക്ക് എത്തും. ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാവും. ഭഗവാന് സറണ്ടർ ആയി, നമ്മൾ പൂർണ്ണമായും ഭഗവാന് സറണ്ടർ ആയി. പിന്നെ എല്ലാം നമ്മൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ്, നമ്മൾ പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ എന്തായി? ഭഗവാന്റെ ശുദ്ധ ഭക്തനായി, ഭക്തിയോഗത്തിലേക്ക് എത്തി നമ്മൾ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി. ആ പരിശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ആ ഭക്തന് ഭൗതികമായ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നുണ്ടായിരിക്കാം. അദ്ദേഹത്തിന്റെ ശരീരം മാത്രമേ ഇവിടെ ഉണ്ടായിരിക്കുള്ളൂ. കാരണം മനസ്സിൽ എപ്പോഴും ഭഗവാനായിരിക്കും. മനസ്സുകൊണ്ട് അദ്ദേഹം ആധ്യാത്മിക ലോകത്തായിരിക്കും, പക്ഷെ ശരീരം മാത്രം ഇവിടെ ഉണ്ടായിരിക്കും. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങള് ഓരോരുത്തരിലും വ്യത്യാസം ഉണ്ടായിരിക്കും. ആ വ്യത്യാസത്തിനനുസരിച്ച് അവരിലുള്ള ജ്ഞാനത്തിലും വ്യത്യാസം ഉണ്ടായിരിക്കും. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സ്വാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ സ്വാത്വികമായ ജ്ഞാനം എന്താണെന്നാ പറയുന്നത്? ജീവാത്മാക്കൾ അനേകം ഉണ്ട് അല്ലെ? അനേകം രൂപങ്ങളിലുണ്ടോ? മനുഷ്യൻ രൂപത്തില്, മൃഗങ്ങളുടെ രൂപത്തില്, പക്ഷികളുടെ രൂപത്തില്, അങ്ങനെ പല രൂപങ്ങളിലും അനേകം ജീവാത്മാക്കളുണ്ട്. ഇതെല്ലാം അങ്ങനെ അനേകം ജീവാത്മാക്കൾ ഉണ്ടെങ്കിലും അവരിലെല്ലാം ആരാണുള്ളത്? എല്ലാം ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവാത്മാക്കളും ഒരേ ഭഗവാന്റെ തന്നെ അംശമാണ്. അങ്ങനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ അവന് സ്വാത്വികമായ ജ്ഞാനമാണെന്ന് മനസ്സിലാക്കാം. ഇനി ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. ഇനി നമ്മൾ ചിന്തിക്കുകയാണ്, എല്ലാ ശരീരത്തിലും വേറെ വേറെ ജീവാത്മാവാണ്, ഞാൻ വേറെ, നീ വേറെ, ഓരോ മൃഗങ്ങളിലും പക്ഷികളിലും പുഴുക്കളിലും പ്രാണികളിലും ഒക്കെ എന്താണ്? വേറെ വേറെ ജീവാത്മാവാണ് എന്ന്. അപ്പൊ ഭഗവാനെ ബന്ധിപ്പിക്കാതെ കാണാണ്. എല്ലാത്തിലും എല്ലാം ഭഗവാന്റെ അംശമാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം ഭഗവാന്റെ അംശമാണ് ചിന്തിക്കുന്നില്ല, ഒക്കെ വേറെ വേറെ ജീവാത്മാവാണ് എന്ന് വേറിട്ട് കാണാണ്, ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് കാണുകയാണെങ്കിൽ ആ ജ്ഞാനത്തെ രാജസമായ ജ്ഞാനം എന്ന് പറയും. ഇനി കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ എന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണമാണ്. തമോ ഗുണമായത് എന്താണ്? അതിന് സത്യം എന്താണെന്ന് അറിയില്ല, സത്യജ്ഞാനം അറിയില്ല, സത്യത്തെ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അതെന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് തന്നെയാണ് സത്യം, അങ്ങനെ ചിന്തിച്ചിട്ട് നിസ്സാരമായ കാര്യങ്ങളിലും പോലും ചിലപ്പോൾ അതീവമായി താല്പര്യം കാണിക്കും. വളരെ നിസ്സാരമായ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിന് അതെന്തായിരിക്കും?
അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. അതുകൊണ്ട് അതായത് ജ്ഞാനമില്ല, ഒട്ടും അറിവില്ല. അത് അയാളുടെ അറിവിനെ എന്ത് പറയാം, അത് തമോ ഗുണമായ അറിവാണ്. അതിനെ ജ്ഞാനം എന്ന് പറയാനേ പറ്റില്ല. ആസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയും. എങ്ങനെയാണ്? അനാസക്തമായിട്ട്, അതായത് ആസക്തി ഇല്ലാതെ, പിന്നെ രാഗദ്വേഷരഹിതമായിട്ട് ആ ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കർമ്മത്തോട് ഒരു ഒട്ടലും ഉണ്ടായിരിക്കില്ല, രാഗം ഉണ്ടായിരിക്കില്ല, പിന്നെ അതുപോലെ ദ്വേഷം ഉണ്ടായിരിക്കില്ല. ദ്വേഷം എന്ന് വെച്ചാൽ എന്താണ്? ആ കർമ്മത്തോട് ഇഷ്ടമില്ലാണ്ട് ചെയ്യില്ലേ, ഇഷ്ടമില്ലാണ്ട് നിർബന്ധപൂർവ്വം ചെയ്യുന്ന പോലെ അങ്ങനെ ഉണ്ടായിരിക്കില്ല. എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അതിനോട് ഒട്ടും അറ്റാച്ച്മെന്റും ഉണ്ടായിരിക്കില്ല, ഒട്ടും ദേഷ്യം വെറുപ്പും ഉണ്ടായിരിക്കില്ല, അതിനോടൊരു ആസക്തി ഉണ്ടായിരിക്കില്ല, പിന്നെ ഒരു ഫലാസക്തി ഉണ്ടായിരിക്കില്ല, ഫലം ആഗ്രഹിക്കില്ല. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് അതിന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടണം, അങ്ങനെ ആഗ്രഹിക്കില്ല. പിന്നെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യും. അങ്ങനെയുള്ള കർമ്മത്തെ എന്ത് പറയുന്നു? സാത്വികമായ കർമ്മം എന്ന് പറയുന്നു. ഇനി രാജസ കർമ്മം എന്താണ്? തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട്, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരിക്കും മനസ്സിൽ, ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി മാത്രമായിരിക്കും ആ ഒരു കാര്യം ചെയ്യുന്നത്. അങ്ങനെയുള്ള കർമ്മം എങ്ങനെയുള്ളതാണ്? രാജസ കർമ്മം. പിന്നെ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. മിഥ്യാഹംഭാവം, ഞാൻ എല്ലാമാണ് എന്ന ഭാവത്തോടു കൂടി ചെയ്യുന്ന കർമ്മം. അതല്ലെങ്കിൽ ആ ഒരു കർമ്മം ചെയ്യാൻ ഒരുപാട് കഠിന പ്രയത്നം ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, അതിന് ഞാൻ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ശാരീരികമായി ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന ആ കർമ്മങ്ങൾ, അതിനെ എന്ത് കർമ്മം എന്ന് പറയാൻ പറ്റുള്ളൂ? രാജസ കർമ്മം എന്ന് പറയും. ഇനി തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് താമസ കർമ്മം. അപ്പൊ താമസ കർമ്മം എങ്ങനെയൊക്കെയാണെന്നാ പറയുന്നത്? ആ കർമ്മം ചെയ്തു കഴിഞ്ഞിട്ട് അതിനെ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകൾ, അതിനെ തുടർന്ന് എന്തൊക്കെയാണോ ഉണ്ടാവാൻ പോകുന്നത് അതിനെ പറ്റിയൊന്നും ചിന്തിക്കില്ല. ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഇതെന്നെ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കുമോ എന്നൊന്നും ചിന്തിക്കില്ല. പിന്നെന്താ? അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശത്തെയോ അവഗണിക്കും. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യം കൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവുമായിരിക്കാം, ചിലങ്കിൽ അവർക്ക് എന്തെങ്കിലും നാശം ഉണ്ടായിരിക്കും, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, ക്ലേശങ്ങൾ ഉണ്ടാവാം. പക്ഷെ അതൊന്നും അവഗണിക്കുക, അതൊന്നും മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടോ അത് മാത്രമേ ചിന്തിക്കുള്ളൂ. അങ്ങനെ ചെയ്യുന്ന കർമ്മം അത് എങ്ങനെയുള്ളതാണ്? താമസമായ കർമ്മം. പിന്നെ എന്താണ്? ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ട്, ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലെ ഓരോ കർമ്മങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്, അതിനൊക്കെ എതിരായിട്ട് ശാസ്ത്രം അനുസരിക്കില്ല എന്ന് മാത്രമല്ല, ശാസ്ത്രത്തിൽ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയിരിക്കും കർമ്മങ്ങൾ ചെയ്യുക. വ്യാമോഹം മൂലം ചെയ്യുന്ന അത്തരം കർമ്മത്തെയാണ് എന്ത് പറയുന്നത്? താമസ കർമ്മം എന്ന് പറയുന്നത്. ഇനി ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള കർത്താവ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടെ ഉത്സാഹത്തോടു കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. അപ്പൊ എങ്ങനെയുള്ള ആളാണ് സാത്വികൻ? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ബന്ധപ്പെടില്ല. അദ്ദേഹം ഈ ഭൗതിക പ്രകൃതിയിലാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിലും ആ ത്രിഗുണങ്ങളെ അദ്ദേഹത്തെ ബന്ധിപ്പിക്കില്ല. പിന്നെ മിഥ്യാഹങ്കാരം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല. മിഥ്യാഹങ്കാരം ത്യജിച്ചുകൊണ്ട് എന്താണ് മിഥ്യാഹങ്കാരം? ശരീരബോധം അല്ലെ, നമ്മൾ ശരിക്കും ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. അത് തിരിച്ചറിയുന്നതാണ് നിത്യഹങ്കാരത്തെ ത്യജിക്കുന്നവൻ. അതായത് അദ്ദേഹം തിരിച്ചറിഞ്ഞു, ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പിന്നെ സ്ഥിരനിശ്ചയത്തോടെ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൽ സ്ഥിരനിശ്ചയം ഉണ്ടായിരിക്കണം, അതിന് ദൃഢനിശ്ചയത്തോടു കൂടി വേണം ഒരു കർമ്മം ചെയ്യാനായിട്ട്. പിന്നെ ഉത്സാഹം ഉണ്ടായിരിക്കണം, നല്ല ഉത്സാഹത്തോടു കൂടി ചെയ്യണം. ഇനി അത് ജയാണോ അതോ തോൽവിയാണോ എന്നൊന്നും ആലോചിക്കാതെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ജയം ഉണ്ടാവുമോ, അതോ ഞാൻ തോറ്റു പോവോ, ഇനി ഞാൻ ചെയ്യുന്നില്ല, അങ്ങനെ ചിന്തിക്കില്ല. ജയ ആയാലും തോൽവി ആയാലും അതൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു പോവില്ല. രണ്ടിലും അക്ഷോഭ്യനാണ്. ജയം വന്നാലും ഒരേ ഫീലിംഗ്, തോൽവി വന്നാലും ഒരേ ഫീലിംഗ്. അങ്ങനെ കർമ്മം ചെയ്യുന്ന ആളാണ് സാത്വികൻ. ഇനി പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും. ഇനി രാജസ കർമ്മം ചെയ്യുന്ന ആൾ എങ്ങനെയായിരിക്കും? രാജസനായിട്ട് ആൾ എങ്ങനെയായിരിക്കും കർമ്മം ചെയ്യുക? അദ്ദേഹത്തിന് അതിന്റെ പ്രവൃത്തിയിലും ആസക്തി ഉണ്ടായിരിക്കും, അതിന്റെ ഫലത്തിലും ആസക്തി ഉണ്ടായിരിക്കും. അത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഒരു കാര്യം വേണം, എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടണം, അങ്ങനെ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരിക്കും മനസ്സിൽ. അതിന് വേണ്ടിയിട്ടായിരിക്കും അധികം ആ കർമ്മം ചെയ്യുന്നത്. പിന്നെ എന്താ? ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവന്, അങ്ങനെ ഒരു ഫലം കിട്ടിക്കഴിഞ്ഞാൽ അത് എനിക്ക് അനുഭവിക്കണം, അത് എനിക്ക് ആസ്വദിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ കർമ്മം ചെയ്യുന്നത്. പിന്നെ ലോഭിയായിരിക്കും, അത്യാഗ്രഹമായിരിക്കും. ഒരാഗ്രഹം നേടിക്കഴിഞ്ഞാൽ
എന്താണ് നമുക്ക് വീണ്ടും വേറെ ആഗ്രഹങ്ങൾ വരും. അതായത് ആഗ്രഹത്തിൽ ഒരിക്കലും അവസാനം ഉണ്ടാവില്ല. ഒരാഗ്രഹം വന്നു കഴിഞ്ഞാൽ നമ്മളത് നിറവേറ്റി കഴിഞ്ഞാൽ അപ്പോഴേക്കും വേറെ ആഗ്രഹം വരും. അപ്പൊ അത് കഴിഞ്ഞാൽ വേറെ ആഗ്രഹം വരും. ഇങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. അത്യാഗ്രഹിയായിരിക്കും. പിന്നെ ഈർഷ്യാലിയായിരിക്കും, എപ്പോഴും ദേഷ്യപ്പെടും. അതായത് ഒരു ആഗ്രഹം നടന്നില്ല, വിചാരിച്ച പോലെ നടന്നില്ലെങ്കിലോ അപ്പൊ അയാൾക്ക് ദേഷ്യം വരും. പിന്നെ ശുദ്ധി ഇല്ലാത്തവരാണ്, ശുദ്ധി ഉണ്ടാവില്ല. സുഖദുഃഖങ്ങളിൽ ബാധിതനുമാണ്. സുഖം വന്നു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് സന്തോഷിക്കും, ദുഃഖം വന്നാലോ ഒരുപാട് വിഷമിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ആളുകളാണ് രാജസൻ. പിന്നെ ഇനി താമസനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് താമസ കർമ്മം ചെയ്യുന്ന ആള് എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടും. ശാസ്ത്രത്തിൽ എന്താണോ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അങ്ങനത്തെ കർമ്മങ്ങളായിരിക്കും ചെയ്യുക. പിന്നെ ഭൗതികവാദിയായിരിക്കും. ഈ ഭൗതിക ലോകത്തിലെ ആകെ കെട്ടുപെട്ട് കിടക്കുകയായിരിക്കും. ആധ്യാത്മികമായ ഒരു ജ്ഞാനം ഉണ്ടായിരിക്കില്ല. ദുർവാശിക്കാരനായിരിക്കും, വെറുതെ വാശി പിടിക്കും. ചതിയനായിരിക്കും, മറ്റുള്ളവരെ ചതിക്കാൻ മടിയുണ്ടായിരിക്കില്ല. മറ്റുള്ളവരെ അപമാനിക്കാൻ സമർത്ഥനായിരിക്കും. അതുപോലെ അലസനായിരിക്കും, മടിയനായിരിക്കും, ദുഃഖിതനായിരിക്കും. എപ്പോഴും അതിന് ഒരിക്കലും ഒരു സംതൃപ്തി ഉണ്ടായിരിക്കില്ല. എന്ത് ചെയ്താലും എപ്പോഴും ഒരു സന്തോഷമില്ലാത്ത ഒരവസ്ഥയായിരിക്കും. പിന്നെ കർത്തവ്യം നീട്ടി വെച്ചുകൊണ്ടും ഇരിക്കും. അത് പറയും, ഞാൻ ഇന്ന് വേണ്ട, നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം, അടുത്ത മാസം ചെയ്യാം, ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും മടിയനായതുകൊണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയാണ് താമസൻ എന്ന് പറയുന്നത്. ഇനി 3 വിധത്തിലുള്ള ബുദ്ധിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ബുദ്ധിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ എന്താണ് സാത്വികമായ ബുദ്ധി? അവർക്കറിയാം ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാം. അത് മാത്രല്ല എന്താണ് ചെയ്യാൻ പാടാത്തത് എന്നും അറിയാം. അങ്ങനെയുള്ള ബുദ്ധിയാണ് സാത്വികമായ ബുദ്ധി. പിന്നെ ഞാൻ എന്തിനെ ഭയപ്പെടണം എന്നും അയാൾക്കറിയാം. ഞാൻ ഇതിനെയൊന്നും ഞാൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നും അയാൾക്കറിയാം. പിന്നെ ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്താണ്? അത് അദ്ദേഹത്തിന് അറിയാലോ. എന്താ നമ്മുടെ ബന്ധത്തിനും മോക്ഷത്തിനും കാരണം? മനസ്സാണ് നമ്മുടെ ബന്ധത്തിനും മോക്ഷത്തിനും കാരണം. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധം മോക്ഷയോ എന്നാണ് പറയുന്നത്. ഇതൊക്കെ അറിയുന്ന ആൾ ആരാണ്? അയാൾക്ക് സാത്വികമായ ബുദ്ധിയുള്ളവനാണ്. ഇനി രാജസമായ ബുദ്ധിയുള്ള ആൾ എങ്ങനെയായിരിക്കും? അദ്ദേഹത്തിന് ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത്, ചെയ്യരുതാത്തത് എന്ത്, ഇതൊന്നും വേർതിരിച്ചറിയാനാവില്ല. അയാൾക്ക് ധർമ്മം എന്താന്ന് അറിയില്ല, അധർമ്മം എന്താന്ന് അറിയില്ല. ഞാനിപ്പോ ചെയ്യുന്നത് ധർമ്മമാണോ അത് അധർമ്മമാണോ എന്ന് ചോദിച്ചാൽ അയാൾക്ക് അറിയില്ല. ചെയ്യാൻ പാടാത്തത് എന്താണ്, ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാനുള്ള ഒരു വിവേകം അയാൾക്ക് ഉണ്ടായിരിക്കില്ല. ഇതൊന്നും വേർതിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അങ്ങനത്തെ ബുദ്ധിയുള്ള ആളാണ് രാജസ ബുദ്ധി. ഇനി താമസ ബുദ്ധി എന്താന്നാ പറയുന്നത്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി. അപ്പൊ രാജസ ബുദ്ധിക്ക് എന്താണ്, ധർമ്മം എന്ത് അധർമ്മം എന്തെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, അങ്ങനെയുള്ളൂ. പക്ഷെ താമസ ബുദ്ധിയുള്ളവർ എങ്ങനെയായിരിക്കും? അവര് ധർമ്മത്തെ അധർമ്മമായി കണ്ടിട്ട് അത് ചെയ്യില്ല. അധർമ്മമാണെങ്കിലോ ഇതാണ് നമ്മുടെ ധർമ്മം എന്ന് വെച്ചിട്ട് അതിനെ ചെയ്യുകയും ചെയ്യും. അതുപോലെ എല്ലാത്തിനും തെറ്റായിട്ടേ കാണുള്ളൂ. എന്ത് കണ്ടാലും അതിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ. എല്ലാത്തിനും ഓപ്പോസിറ്റേ കാണുള്ളൂ. മഹാത്മായ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അയാൾ വിചാരിക്കും അയ്യോ ഇതൊരു ഭക്തനെ അല്ല എന്ന് വിചാരിക്കും. ഇനി ഒരു ഭക്തി ഇല്ലാത്ത ഒരാളെ കണ്ടാലോ അയ്യോ ഇയാൾ വലിയ മഹാത്മാവാണ്, വലിയ ഭക്തനാണ്, വലിയ ജ്ഞാനിയാണ് എന്ന് പറഞ്ഞിട്ട് അയാളെ ആരാധിക്കുകയും ചെയ്യും. അപ്പൊ അതൊന്നും തിരിച്ചറിയാനായിട്ടുള്ള ഒരു ബുദ്ധിയില്ല. അതാണ് താമസമായ. ഇനി ഭൗതിക പ്രകൃതിയിലെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള നിശ്ചയത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. പാർത്ത, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. എങ്ങനെയാണ്? യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതുമായ നിശ്ചയം. പിന്നെ ദൃഢമായത്, മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നു. ഈ നിശ്ചയം എങ്ങനെയുള്ളതാണ്? സാത്വികമാണ്. യോഗാനുഷ്ഠാനം ചെയ്തിട്ട്. എന്താണ് യോഗ എന്ന് വെച്ചാല്? ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുക അല്ലെ? ഭഗവാനുമായി ചേർന്നിരിക്കാൻ ചെയ്യുന്ന എല്ലാ പ്രോസസ്സിനെയും നമ്മൾ യോഗ എന്ന് പറയും. അതുപോലെ ധ്യാന യോഗം, ധ്യാനം ചെയ്ത് എന്താ ചെയ്യുന്നത്? ധ്യാനിച്ച് ഭഗവാനുമായിട്ട് നമ്മൾ പരമാത്മാവുമായിട്ട് ഒന്നാവാണ് ചെയ്യുന്നത്. പരമാത്മാവിനെ മനസ്സിൽ ധ്യാനിച്ച് ചിന്തിച്ച് അങ്ങനെ പരമാത്മാവുമായി ഒന്നാവുന്നു. അങ്ങനെ യോഗാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ നിശ്ചയം നിലനിർത്തുക. അതായത് നമ്മുടെ നിശ്ചയം ദൃഢമായ നിശ്ചയമായിരിക്കും. നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും വന്നാലും അതില് നമ്മൾ ചിന്തകൾ മാറിപ്പോവില്ല. നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും ഭഗവാനെ പറ്റി. ഭഗവാൻ ആ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രാണനെയും ഒക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആ ഒരു നിശ്ചയമുള്ളവരാണ് സ്വാത്വികര്. ഇനി രാജസമായ നിശ്ചയം എന്താണെന്നാണ് പറയുന്നത്.
അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. ഇനി എന്താണ് രാജസമായ നിശ്ചയം എന്ന് പറയുന്നത്? ധർമ്മം, അർത്ഥം, കാമം ഇവയെ സ്വീകരിക്കും. നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ധർമ്മം, അർത്ഥം, കാമമാണോ? അല്ല. പക്ഷെ ധർമ്മം, അർത്ഥം, കാമം ഇത് മാത്രമായിരിക്കും. ഇതിനെ കുറിച്ച് മാത്രം, അതിൽ മാത്രം ആസക്തി ഉണ്ടാവും. ആ ആസക്തിയായിട്ട് അതിൽ മാത്രം ഫലം ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു നിശ്ചയം, അതാണ് രാജസമായ നിശ്ചയം. ഇനി എന്താണ് തമോ ഗുണത്തിലുള്ളത്? എന്താണ്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം. അവര് സ്വപ്നലോകത്തായിരിക്കും. എപ്പോഴും ഭയം, ദുഃഖം, വിഷാദം, സങ്കടം, എപ്പോഴും സന്തോഷം അവർക്ക് ഉണ്ടായിരിക്കില്ല. മതം, അഹങ്കാരം ഇതൊക്കെ ഇത് മാത്രമായിരിക്കും അവർക്ക് ഉണ്ടായിരിക്കുക. ഒരു ബുദ്ധിശൂന്യമായ നിശ്ചയം, അവർക്ക് ബുദ്ധി ഉണ്ടായിരിക്കില്ല. അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ല, എടുക്കാനും അറിയില്ല. എന്തെങ്കിലും തീരുമാനം അവരെടുത്താലോ അതെന്തെങ്കിലും കിട്ടിയതായിരിക്കും. അങ്ങനെയുള്ളവരാണ് തമഗുണത്തിലുള്ള നിശ്ചയമുള്ളവർ. ഇനി 3 വിധത്തിലുള്ള സുഖത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. സാത്വിക സുഖം എന്താണ്? ആദ്യം വിഷം പോലെ തോന്നിക്കും, എന്നാൽ അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. നമുക്ക് അത് ആദ്യം നമുക്ക് തോന്നും, അയ്യോ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, അത് വിഷം പോലെ തോന്നിക്കും, ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് തോന്നും. പക്ഷെ അതിന്റെ ഫലം എന്തായിരിക്കും? അതിന്റെ ഫൈനൽ റിസൾട്ട് എന്തായിരിക്കും? അത് അമൃത തുല്യമായിരിക്കും. അത് നമ്മുടെ ആത്മസാക്ഷാത്കാരത്തെ ഉണർത്തുന്നതായിരിക്കും. ആ സുഖത്തെയാണ് നമ്മൾ സാത്വിക സുഖം എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഭഗവാന്റെ നാമം ജപിക്കാനൊക്കെ പറയൂല്ലേ? ഭഗവാന്റെ നാമം ബ്രഹ്മമുഹൂർത്തത്തിൽ എന്ത് ജപിക്കണം എന്ന് പറയും. അതുപോലെ ഏകാദശി വ്രതങ്ങൾ, മാസത്തിൽ 2 ഏകാദശി ഉണ്ട്. എല്ലാം ഏകാദശി വ്രതങ്ങൾ എടുക്കണം. ഫ്രൂട്ട്സ് മാത്രമൊക്കെ കഴിച്ച് ഏകാദശി വ്രതങ്ങൾ എടുക്കണം. രാവിലെ നേരത്തെ എണീറ്റിട്ട് കുളിക്കണം, ഭഗവാനെ ആരതി അർപ്പിക്കണം. ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ആദ്യം ബുദ്ധിമുട്ടാവും, വിഷം പോലെ തോന്നും. അയ്യോ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് എന്റെ ഉറക്കം പോയി, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമുക്ക് അന്ത്യത്തിൽ എന്താ അതിന്റെ റിസൾട്ട് എന്താണ്? നമുക്ക് അമൃത തുല്യമാണ്. ആത്മസാക്ഷാത്കാരം ഉണർത്തും നമ്മുടെ പിന്നെ നമുക്ക് അതിനോട് ചെയ്ത് നമുക്ക് അതിനോട് ആ ഇൻട്രസ്റ്റ് വരും, ആ രുചി കിട്ടും നമുക്ക്. അതാണ് അങ്ങനത്തെ, അത് സാത്വിക സുഖം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഭഗവാൻ നമ്മൾ സേവനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സുഖം എന്താണോ ആ സുഖം സാത്വിക സുഖമാണ്. ഇനി രാജസുഖം എന്താണ്? ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം. തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. നമുക്ക് ഈ ഭൗതിക ലോകത്തെ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഓരോ ആഗ്രഹങ്ങൾ നമ്മൾ സാധിപ്പിക്കുന്നു. ആ ഒരു സുഖം, അങ്ങനെ നമുക്ക് ഏതെങ്കിലും ആഗ്രഹം സാധിക്കുമ്പോൾ നമ്മുടെ ആ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുമായിട്ട് ചേരുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സുഖം, അതിന്റെ കിട്ടുന്ന ആ സുഖം ഉണ്ടല്ലോ, അത് രാജസമാണ്. നമുക്ക് തുടക്കത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, അമൃതതുല്യമായിരിക്കും. പക്ഷെ എന്താണ്? ഒടുവിൽ അത് വിഷപ്രായമാകും. അത് നമുക്ക് അതുകൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടായിരിക്കില്ല. അതാണ് രാജസമായ സുഖം എന്ന് പറയുന്നത്. ഇനി താമസ സുഖം എന്താണ്? ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. ഈ താമസ സുഖം എന്താണ്? അതിന് തുടക്കം തൊട്ട് അവസാനം വരെ അതിന് അന്ധമായിരിക്കും. അത് വ്യാമോഹഭരിതമായ സുഖമായിരിക്കും, വ്യാമോഹത്തിലായിരിക്കും. പിന്നെ എന്താ? നിദ്ര, ആലസ്യം, പ്രമാദം, മടി, എപ്പോഴും ഉറങ്ങുക, ഉറക്കം തൂങ്ങിയിരിക്കുക, വെറുതെ സമയം കളയുക, ഇങ്ങനത്തെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടാവും ആളുകൾക്ക്. ആ സുഖമാണ് താമസ സുഖം. വെറുതെ കിടന്നുറങ്ങുക, പകലായാലും രാത്രി ആയാലും ജോലിക്കൊന്നും പോവാണ്ട് കിടന്നുറങ്ങുക, വെറുതെ കിടന്ന് TV കാണുക, കിടന്നൊരു TV കണ്ട് അങ്ങനെ കിടന്നുറങ്ങുക, അങ്ങനെ വെറുതെ ലേസി ആയിട്ട് ജീവിക്കില്ലേ? അതൊക്കെ അതിലൊക്കെ സുഖം കണ്ടെത്തുന്നവരുണ്ടല്ലോ, അവരുടെ സുഖമാണ് താമസമായ സുഖം. നത്തദസ്തി പൃഥിവ്യാം വാ ദിവിവേഷു വാ പുനഃ സത്വം പ്രകൃതി ചൈർമുക്തം യഥേവി സ്യാത്രിഭിർഗുണൈഃ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനും ഇല്ല. അപ്പൊ ഈ ഭൂമിയിലും അതുപോലെ ഈ ഭൗതിക ലോകത്ത് ഈ ഉപരിഗ്രഹങ്ങളിലായാലും ദേവന്മാർക്കിടയിലായാലും ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തമായിട്ടൊന്നുമില്ല. കാരണം എല്ലാവരിലും ഈ ത്രിഗുണങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഭൂമിയിൽ മാത്രമല്ല, ഈ ഭൂമിയിലും ഈ ദേവന്മാർക്കിടയിലും ഉപരിഗ്രഹങ്ങളിലും എല്ലായിടത്തും ഈ 3 ഗുണങ്ങളുണ്ട്. കാരണം എന്താണ്? ഈ ഭൗതിക ലോകത്ത് മുഴുവനും ഈ ത്രിഗുണങ്ങളുണ്ട്. ഈ 14 ലോകങ്ങളും എവിടെ പെടുന്നതാണ്? ഈ ഭൗതിക ലോകത്തിൽ പെടുന്നതാണ് അല്ലെ? അപ്പൊ ഈ 14 ലോകങ്ങളിലും ദേവന്മാർക്കിടയിലായാലും ഈ ത്രിഗുണങ്ങളുണ്ട്. കാരണം ഇതെല്ലാം ഭൗതിക പ്രകൃതിയുടെയാണ്. ഈ ഭൗതിക പ്രകൃതി 14 ലോകങ്ങളും ഈ ഭൗതിക ലോകമാണ്.
അപ്പൊ എല്ലായിടത്തും ഈ ത്രിഗുണങ്ങളുണ്ട്. ഇനി ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 4 വിധത്തിലുള്ള ആശ്രമം. ഏതൊക്കെയാണ് 4 ആശ്രമങ്ങള്? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ശമോദമസ്തപ ശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ഇനി ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങളാണ് പറയുന്നത്. അതായത് ബ്രാഹ്മണരെ പറ്റിയിട്ട് 4 ആശ്രമത്തിലുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് ബ്രാഹ്മണര്. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതൊക്കെയാണ് ബ്രാഹ്മണരുടെ ഗുണങ്ങൾ. ഏതൊക്കെയാണ് ബ്രാഹ്മണരുടെ ഗുണങ്ങള്? അവര് നല്ല ഉള്ളവരായിരിക്കും, നല്ല ആത്മസംയമനം ഉള്ളവരായിരിക്കും, നല്ല തപശുദ്ധി ഉണ്ടായിരിക്കും, വിശുദ്ധി ഉണ്ടായിരിക്കും, ക്ഷമയുണ്ടായിരിക്കും, സത്യസന്ധത ഉണ്ടായിരിക്കും, ജ്ഞാനം ഉണ്ടായിരിക്കും, വിജ്ഞാനം ഉണ്ടായിരിക്കും, ആസ്തിക്യം. ഇതെല്ലാമാണ് ബ്രാഹ്മണരുടെ ഗുണങ്ങൾ. ഇനി രജോഗുണത്തിലുള്ളവരുടെ അതെങ്ങനെയായിരിക്കും പറയുന്നത്. അതായത് ക്ഷത്രിയര് രജോഗുണികളായിരിക്കും. അവരുടെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും? ശൗര്യം, തേജോധൃതിർദാക്ഷ്യം, യുദ്ധേ ചാപ്യപലായനം, ദാനമീശ്വര ഭാവശ്ച, ക്ഷാത്രം കർമ്മ സ്വഭാവജം. അപ്പൊ ഈ ബ്രാഹ്മണര് എങ്ങനെയുള്ളവരായിരിക്കും? സത്വഗുണികളായിരിക്കും. ക്ഷത്രിയര് രജോഗുണികളായിരിക്കും. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയാണ് ക്ഷത്രിയരുടെ പ്രവൃത്തിയുടെ സ്വഭാവ ഗുണങ്ങൾ. അവര് പരാക്രമം കാണിക്കുന്നവരായിരിക്കും, നല്ല ബലമുള്ളവരായിരിക്കും, ദൃഢനിശ്ചയമുള്ളവരായിരിക്കും, നൈപുണ്യം, യുദ്ധത്തില് നൈപുണ്യം ഉണ്ടായിരിക്കും, ധൈര്യം ഉണ്ടായിരിക്കും, നല്ല ഔദാര്യശീലം ഉണ്ടായിരിക്കും. അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കും, എല്ലാവരും നയിക്കാനുള്ള ഒരു ഗുണമുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെയാണ് ക്ഷത്രിയര്. അവർക്ക് യുദ്ധം ചെയ്യുക, നല്ല പരാക്രമം കാണിക്കുക, നല്ല ബലമുള്ള, നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും, അങ്ങനെയുള്ളവരായിരിക്കും ക്ഷത്രിയര്. ഇനി അടുത്തത് ഏതാണ്? വൈശ്യരും അതുപോലെ ശൂദ്രരും. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. ഇനി വൈശ്യര് എങ്ങനെയുള്ളവരായിരിക്കും? കൃഷി, ഗോരക്ഷ, വാണിജ്യം, വ്യാപാരം, ഇതൊക്കെയാണ് വൈശ്യർക്ക്. അതായത് ബിസിനസ്മാൻമാര്, കൃഷി ചെയ്യുന്നവര്, പശുക്കളെ പരിപാലിക്കുന്നവര്, ഇവരൊക്കെയാണ് വൈശ്യര്. പിന്നെ ഏതാണ്? ശൂദ്രര്. ശൂദ്രര് എങ്ങനെയായിരിക്കും? അവർക്ക് അധ്വാനം, മറ്റുള്ളവരെ പരിചരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്. ഈ 3 കൂട്ടരെയും നോക്കുക, അവർക്ക് വേണ്ട ഹെൽപ്പ് ഒക്കെ ചെയ്തു കൊടുക്കുക, അവർക്ക് ഹെൽപ്പറായിട്ട് നിൽക്കുക, അവരെ പരിചരിക്കും. ഇതാണ് ശൂദ്രര്. കാരണം ഈ ശൂദ്രർക്ക് ബുദ്ധി ഉണ്ടായിരിക്കില്ല. ഇവർക്ക് ബ്രാഹ്മണർക്ക് എന്തായിരിക്കും? അവർക്ക് നല്ല ജ്ഞാനം ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഈ ശൂദ്രർക്ക് ആ വിജ്ഞാനോ അറിവോ ഒന്നും ഉണ്ടായിരിക്കില്ല. പഠിക്കാനും അറിയില്ല, മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കാനും അറിയില്ല, ബുദ്ധി കുറവായിരിക്കും. ഇനി ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കുമോ? അതുണ്ടായിരിക്കില്ല. ബലം ഉണ്ടായിരിക്കില്ല, യുദ്ധം ചെയ്യാനുള്ള ധൈര്യം, കഴിവൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ കൃഷി ചെയ്യാനോ, ഗോരക്ഷ ചെയ്യാനോ, പശുപരിപാലനത്തിനോ, ബിസിനസ് ചെയ്യാനോ ഒക്കെ പറ്റുമോ? അതിനും അവർക്ക് പറ്റില്ല. അതിനുള്ള കഴിവും അവർക്കില്ല. ഇതിനൊന്നും കഴിയാത്തവരാണ് ശൂദ്രര്. അപ്പൊ അവരെന്ത് ചെയ്യും? അവരെ ഈ 3 പേരെയും സഹായിക്കും. ബ്രാഹ്മണർക്ക് വേണ്ട ഹെൽപ്പ് ഒക്കെ ചെയ്തു കൊടുക്കും, ക്ഷത്രിയർക്ക് വേണ്ട ഹെൽപ്പ് ഒക്കെ ചെയ്തു കൊടുക്കും, അതുപോലെ വൈശ്യർക്കും വേണ്ട ഹെൽപ്പ് ഒക്കെ ചെയ്തു കൊടുക്കും. അവര് മറ്റുള്ളവരെ പരിചരിക്കുന്നു, അവർക്ക് ഹെൽപ്പറായിട്ട് നിൽക്കുന്നതാണ് ശൂദ്രര്. കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മനിരതസിദ്ധിം യഥാ വിന്ദതി തശൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. അതെങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യർക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. യദ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാത്മതമഭ്യർച്ച്യ സംസിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പൂർണ്ണതയിലെത്താം. നമുക്ക് എങ്ങനെ പൂർണ്ണതയിലെത്താനായിട്ട് സാധിക്കും?
സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനം. എല്ലാ സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാൻ. അഹം സർവസ്യ പ്രഭവോ എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം. പിന്നെന്താ? ഭഗവാൻ സർവ്വവ്യാപിയുമാണ് അല്ലെ, എല്ലാവരുടെയും വ്യാപിച്ചിരിക്കുന്നു. ആ ഭഗവാനെ, ആ സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനവും സർവ്വവ്യാപിയുമായ ആ ഭഗവാനെ ആരാധിക്കുക. അങ്ങനെ ആരാധിക്കുന്നത് കൂടി നമുക്ക് സ്വകർമ്മങ്ങളിൽ, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുന്നതോട് കൂടി നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ പറ്റില്ല. നമ്മൾക്ക് എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ കർമ്മം ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുകയാണെങ്കിൽ, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അങ്ങനെ പൂർണ്ണതയിൽ എത്താനായിട്ട് സാധിക്കും. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാൻ സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുറുവന്നപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. ഇനി നമ്മൾ മറ്റുള്ളവരുടെ കർമ്മം നമ്മൾ മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് സൂപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെക്കാട്ടും നല്ലത് എന്താണ്? നമ്മുടെ സ്വധർമ്മം. ആ സ്വധർമ്മം ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെറിയ തെറ്റൊക്കെ പറ്റാം, എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ സംഭവിക്കാം. പക്ഷെ എന്നാലും കുഴപ്പമില്ല. മറ്റുള്ളവരുടെ കർമ്മം വളരെ മനോഹരമായിട്ട് ചെയ്യുന്നതിലും നല്ലത് നമ്മുടെ സ്വധർമ്മം ചെറിയ കുറ്റത്തോടു കൂടി ചെയ്താലും കുഴപ്പമില്ല. സ്വധർമ്മം അനുഷ്ഠിക്കുക എന്താണ് ഏറ്റവും നല്ല സ്വഭാവം. അതായത് ഏറ്റവും വിധിക്കപ്പെട്ടത് നമുക്ക് സ്വധർമ്മം അനുഷ്ഠിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ ധർമ്മം അല്ല അനുഷ്ഠിക്കേണ്ടത്. നമുക്ക് സ്വധർമ്മം, നമ്മുടെ ധർമ്മം ഉണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞ നേരത്തെ ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് ഇവർക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട ഓരോ കർമ്മം ഉണ്ടായിരിക്കും. അവരെ അത് തന്നെ ചെയ്യണം. ബ്രാഹ്മണന് വിധിക്കപ്പെട്ടത് എന്താണ്? ബ്രാഹ്മണര് ചെയ്യുക. അങ്ങനെ ഓരോരുത്തരും അവർക്ക് വിധിക്കപ്പെട്ട ആ സ്വധർമ്മം ചെയ്യുന്നതാണ് നല്ലത്. അതിൽ ചെറിയ കുറ്റം ഉണ്ടെങ്കിൽ പോലും അതിലൊന്നും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. സഹജം കർമ്മ കൗന്ദേയ സദോഷമഭിനത്യ ചേത് സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതഃ. കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അഗ്നിയിൽ എപ്പോഴും പുക മൂടപ്പെട്ടിരിക്കും അല്ലെ. എവിടെ തീ ഉണ്ടെങ്കിലും അവിടെ പുക ഉണ്ടായിരിക്കും. ആ തീയുടെ അണയുന്നതിനനുസരിച്ചിട്ട് പുക കൂടി വരും. അപ്പൊ അതുപോലെ അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെയാണ് ഏത് ഉദ്യമം, നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടായിരിക്കും. എല്ലാ കർമ്മത്തിലും എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റെ സ്വാഭാവികമായ കർമ്മം ഞാൻ ചെയ്യുന്നില്ല, അത് ദോഷമാണ് എന്ന് വെച്ചിട്ട് ചെയ്യാതിരിക്കാൻ പാടില്ല. കാരണം എല്ലാ കർമ്മത്തിലും എന്തെങ്കിലും ദോഷം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എന്തായാലും നിയതമായ കർത്തവ്യം നമ്മൾ ചെയ്തു തന്നെ ആവണം. ഇനി കർമ്മയോഗയിൽ നിന്ന് ജ്ഞാനയോഗയിലേക്ക്. ആർക്കൊക്കെ ജ്ഞാനയോഗയിൽ ഏർപ്പെടാം? ആത്മസംയമനം നേടിയവന്, അനാസക്തനും ത്യാഗ പരിശീലനത്തിലൂടെ നമുക്ക് ആത്മസംയമനം നേടണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ അനാസക്തമായിരിക്കണം. ഒന്നിലും ആസക്തി ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ചും ഭൗതിക ലോകത്തിലെ ഈ ഭൗതികമായ കർമ്മങ്ങളിലോ ആ കർമ്മത്തിന്റെ ഫലങ്ങളിലോ ഒന്നിലും നമുക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അതിനാണ് നമ്മൾ ത്യാഗം എന്ന് പറയുന്നത്. ആ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാനായിട്ട് കഴിയും. അപ്പൊ നമുക്ക് അതിന്റെ പ്രതികരണം പാപമാണോ പുണ്യമാണോ അതൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അതിൽ നിന്ന് നമുക്ക് മോചനം നേടുന്നതാണ് പറയുന്നത്. എങ്ങനെ കർമ്മം ചെയ്യുകയാണെങ്കിൽ? ത്യാഗത്തോടെ. അതായത് കർമ്മം ചെയ്യണം, പക്ഷെ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കണം. ഫലം ആഗ്രഹിക്കാൻ പാടില്ല. ഇനി ഒരാൾക്ക് എങ്ങനെ ബ്രഹ്മപദം കൈവരിക്കാൻ പറ്റും? അതാണ് പറയുന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയാണ് ബ്രഹ്മപദം എന്ന് പറയുന്നത്. അറിവിന്റെ ജ്ഞാനത്തിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടമാണ് ബ്രഹ്മപദം. പരമോന്നത പൂർണ്ണത എങ്ങനെ നേടാം? ബ്രഹ്മഭൂത സ്ഥാനവും സമാധാനവും. ആ ബ്രഹ്മഭൂതാവസ്ഥ എങ്ങനെ നേടാന്നാണ് പറയുന്നത്? സ്ഥിര നിശ്ചയന, ഈ മനസ്സിനെ നിയന്ത്രിച്ച് തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങൾ തീണ്ടാതെ വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ഭൗതിക സങ്കല്പത്തിൽ നിന്ന് ജനിച്ച എല്ലാ മോശം പ്രതികരണങ്ങളിൽ നിന്നും മോചനം നേടി നിത്യഹങ്കാരം, ബലത്തെ കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക വിഷയങ്ങളുടെ ആഗ്രഹം, തെറ്റായ അതിശത്വ ബോധം ഇതൊന്നുമില്ലാതെ ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന അയാൾക്ക് എത്താവുന്ന അവസ്ഥയാണ് ബ്രഹ്മഭൂത അവസ്ഥ.
മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് സ്ഥിര നിശ്ചയത്തോടെ ഇരിക്കണം. പിന്നെ നല്ല സ്ഥിര വിഷയങ്ങളൊക്കെ ത്യജിക്കണം. എല്ലാ ഭോഗ വിഷയങ്ങളെയും നമ്മൾ ത്യജിക്കണം. രാഗം ദേഷ്യം ഉണ്ടാവാൻ പാടില്ല. എന്തിനോടും അറ്റാച്ച്മെന്റും പാടില്ല, എന്തിനോടെങ്കിലും വെറുപ്പും പാടില്ല. വിജന സ്ഥലത്ത് താമസിക്കണം. പിന്നെ ഭക്ഷണം ക്രമീകരിക്കണം, നന്നായി ചുരുക്കണം. ശരീരം, വാക്ക്, മനസ്സ് ഇതിനൊക്കെ കീഴടക്കണം. നമ്മൾ നേരത്തെ പഠിച്ചു ശാരീരികമായ തപസ്, മാനസികമായ തപസ്. അപ്പൊ അതുപോലെ പെരുമാറണം. പിന്നെ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് ജനിച്ച എല്ലാ മോശം ഗുണങ്ങളിൽ നിന്നും മോചനം നേടണം. പിന്നെ വ്യത്യഹങ്കാരം പാടില്ല, നമ്മുടെ ബലത്തെ കുറിച്ചുള്ള അഹങ്കാരം പാടില്ല, കാമം, ക്രോധം, ഇത് ഭൗതിക വിഷയങ്ങളുള്ള ആഗ്രഹം, ഇതൊന്നും പാടില്ല. ഇതൊന്നും ഇല്ലാതെ ഇരുന്ന് ഭഗവാനെ ധ്യാനിക്കുക, ആ പരമാത്മാവിനെ ധ്യാനിക്കുക. അവർക്ക് എത്താവുന്ന ഏറ്റവും വലിയ അവസ്ഥയാണ് ബ്രഹ്മഭൂതാവസ്ഥ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി സമസ്സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖങ്ങളില്ല, അയാൾക്ക് ആഗ്രഹങ്ങളില്ല. അത് സർവഭൂതങ്ങളിലും സർവ്വ ജീവജാലങ്ങളോടും ഒരു സമഭാവന, ഒരേപോലെയാണ്. കാരണം അവർക്കറിയാലോ, അയാൾക്കറിയാം എല്ലാവരിലും ഉള്ളത് എന്താണ്? ഒരേ ഭഗവാന്റെ അംശം, ഒരേ പരമാത്മാവിന്റെ അംശമാണ് എല്ലാവരിലും ഉള്ളത്. വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേ കവിഹസ്തിനി ശുനി ചൈവ സ്വഭാവേശ പണ്ഡിത സമദർശിനക. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ഈ ശ്ലോകം. അപ്പൊ അയാൾക്ക് അറിയാം എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് അയാൾക്കറിയാം. അങ്ങനെ അയാള് ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുകയാണെങ്കിൽ അയാളാണ് ബ്രഹ്മഭൂതൻ. അയാൾ എങ്ങനെയുള്ള ആളായിരിക്കും? പ്രസന്നാത്മനായിരിക്കും, എപ്പോഴും സന്തോഷവാനായിരിക്കും. ശോചതി കാംക്ഷതി, അയാൾക്ക് ഒന്നിനും ദുഃഖം ഉണ്ടായിരിക്കില്ല, ഒന്നിനോടും ആഗ്രഹം ഉണ്ടായിരിക്കില്ല. പിന്നെയോ സമസർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും ഒരുപോലെ ആയിരിക്കും. ബ്രഹ്മഭൂതസ്ഥാന, അയാള് പ്രസന്നാത്മനാണ്. ശോചതി കാംക്ഷതി, ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല. പിന്നെ സമസർവേഷു ഭൂതേഷു, സർവഭൂതങ്ങളിലും സമഭാവന. മദ്ഭക്തി ലഭതേ പരാം, ഭഗവാനെ വിശുദ്ധ ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്ന ആ ആളാണ് ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ആ വ്യക്തി. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭഗവാനെ എങ്ങനെ അറിയാൻ പറ്റുന്നാണ് പറയുന്നത്? ഭക്ത്യാ മാമഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ ഭക്തി സേവനങ്ങൾ ചെയ്യണം. ആ സേവനങ്ങൾ ചെയ്തുകൊണ്ട് അതിലൂടെ മാത്രമേ, ഭക്തി സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമ ദിവ്യതമ പുരുഷൻ എന്ന് സത്യം അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാന് സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ഭഗവാന് പരമ ദിവ്യതമ പുരുഷൻ എന്നുള്ള കാര്യം, എന്ന സത്യം. ആ ഭക്തി കൊണ്ട് തന്നെ ഉറച്ച് നമ്മൾ അങ്ങനെ ഭഗവാന് സേവനം ചെയ്ത് നമ്മുടെ ആ ഭക്തി ഉറച്ച് ആ ഭഗവാനെ പറ്റി പൂർണ്ണ ബോധം നമ്മൾ നേടും. അങ്ങനെ നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മള് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അതായത് ഭഗവത് ധാമത്തില്, ഭഗവാന്റെ ധാമത്തില് പ്രവേശിക്കാനായിട്ട് കഴിയുന്നതാണ് പറയുന്നത്. ഈ ശ്രവണത്തിന്റെ ഫലം എന്താണ്? ബ്രഹ്മഭൂതാവസ്ഥ വളരുന്നു, ഭൗതിക കൽമഷങ്ങൾ മാഞ്ഞു പോകുന്നു, പൂർണ്ണമായ ഭഗവത് ജ്ഞാനം വരും. ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൗതികമായ കൽമഷങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല, എല്ലാം മാഞ്ഞു പോകും. അങ്ങനെ പൂർണ്ണമായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആ പൂർണ്ണമായ ജ്ഞാനം കൈവരും. ഭഗവാനെ എങ്ങനെ അറിയാൻ പറ്റുക? ഭഗവാനെ അറിയാനുള്ള ഒരേ ഒരു വഴി എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക, ശുദ്ധമായ ഭക്തി സേവനം ചെയ്യുക ഭഗവാന്. അങ്ങനെ നമ്മൾ സേവനം ചെയ്യുമ്പോൾ ഭഗവാന് ആ സത്യം നമ്മുടെ എല്ലാവരും ഉള്ളിലുണ്ട് അല്ലെ, ആ സത്യം മറഞ്ഞിരിക്കുകയായിരിക്കും. അങ്ങനെ നമ്മൾ ഭഗവാന് സേവനം ചെയ്യുമ്പോഴാണ് സത്യം മറഞ്ഞിരിക്കി പുറത്തു വരുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തിയുടെ മാത്രമേ പറ്റൂ. ഭക്തിയ മാമഭിജാനാതി, ഭക്തിയുടെ മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റൂ. അപ്പൊ നമ്മൾ ഭഗവാനെ അറിയണം, ഭഗവാന് സേവനങ്ങൾ ചെയ്യണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്.